ദേശീയ ഗെയിംസിലെ അഴിമതി ആരോപണത്തിൽ ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണെന്ന് ഗെയിംസ് സിഇഒ ജേക്കബ് പുന്നൂസ് പറഞ്ഞു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ജേക്കബ് പുന്നൂസ്. നമുക്ക് ഈ വാർത്തയിലേക്ക് മടങ്ങി വരാം. ഇപ്പോൾ ഗെയിംസ് വില്ലേജിൽ സിബിഐ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുന്നു. വിശദാംശങ്ങളുമായി അരുൺ വി എസ് ചേരുന്നു. അരുൺ, പരിശോധന ഇപ്പോഴും തുടരുകയാണോ? അഴിമതിയുമായി ബന്ധപ്പെട്ട പ്രാഥമിക അന്വേഷണം എന്ന നിലയ്ക്കാണോ ഇത്തരത്തിൽ ഒരു പരിശോധന? വിവരങ്ങൾ തീർച്ചയായും മേഘ. ഈ ദേശീയ ഗെയിംസ് കഴിഞ്ഞതിന് ശേഷം സമഗ്രമായ സിബിഐ അന്വേഷണം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നതിന്റെ പ്രാഥമിക അന്വേഷണം എന്ന ഘട്ടത്തിലാണ് മേനംകുളത്തെ ഗെയിംസ് വില്ലേജിൽ സിബിഐ സംഘം പ്രാഥമിക പരിശോധന നടത്തിയത്. വലിയ അഴിമതികൾ ആരോപിക്കപ്പെട്ട സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ ഒരു പരിശോധന. ഒരർത്ഥത്തിൽ മിന്നൽ പരിശോധന അല്ലെങ്കിൽ പ്രാഥമികമായ തെളിവെടുപ്പ് എന്ന നിലയിൽ കൂടിയായിരുന്നു നാലു പേർ അടങ്ങുന്ന സിബിഐ സംഘം മേനംകുളത്തെ ഗെയിംസ് വില്ലേജിൽ എത്തുകയും പരിശോധന നടത്തുകയും ചെയ്തത്. വിവിധ മേഖലകളിൽ കോടികളുടെ അഴിമതികൾ ആരോപിക്കപ്പെട്ട സാഹചര്യത്തിൽ മേനംകുളത്തെ ഗെയിംസ് വില്ലേജിന്റെ നിർമ്മാണത്തിലും ഒപ്പം ഇവിടുത്തെ ഉപകരണങ്ങളുടെ സാഹചര്യത്തിലും ഒക്കെ വളരെ അഴിമതി ആരോപിക്കപ്പെട്ടിരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഗെയിംസ് വില്ലേജ് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾ, അതിന് ഉള്ളിൽ ഘടിപ്പിച്ചിരുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, അലമാരകൾ അടക്കമുള്ളവ കൂട്ടിയിട്ടിരുന്നതുമായി ബന്ധപ്പെട്ട് ഏറെ വിവാദങ്ങൾ ഉണ്ടായ ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും ആ സാഹചര്യങ്ങളൊക്കെ പരിഗണിച്ചാണ് പ്രാഥമിക അന്വേഷണം എന്ന നിലയ്ക്ക് പലയിടങ്ങളിൽ പരിശോധന നടത്തുന്നതിന്റെ ഭാഗമായി അത്ലറ്റുകൾ താമസിക്കുന്ന മേനംകുളത്തെ ഗെയിംസ് വില്ലേജിലും സിബിഐ സംഘം പ്രാഥമികമായ തെളിവെടുപ്പിന്റെ പരിശോധനയ്ക്ക് എത്തിയത്. മേഘ. ഓക്കെ, മേനംകുളത്തെ ഗെയിംസ് വില്ലേജിൽ സിബിഐ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. അഴിമതിയുമായി ബന്ധപ്പെട്ട പ്രാഥമിക അന്വേഷണം എന്ന നിലയ്ക്കാണ് നിലവിൽ പരിശോധന നടത്തിയത്. വിശദാംശങ്ങളാണ് അരുൺ വി എസ് നൽകിയത്. ദേശീയ ഗെയിംസ് അഴിമതി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. പരാതികൾ ഉണ്ടെങ്കിൽ ഗെയിംസിന് ശേഷം പരിഗണിക്കുമെന്നും ചെന്നിത്തല പറഞ്ഞു. ഒരു വിവാദത്തിൽ ഇപ്പോൾ പോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ദേശീയ ഗെയിംസ് ഏറ്റവും നല്ല നിലയിൽ നടക്കുകയാണ്. മാത്രവുമല്ല, അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് കായിക പ്രതിഭകൾ ഇവിടെ വരുമ്പോൾ അവർക്ക് അവരുടെ കായിക പ്രകടനങ്ങൾ നടത്താനുള്ള അവസരമാണ് നമ്മൾ കൊടുക്കുന്നത്. കൂടുതൽ വിവാദത്തിന് ഇപ്പോൾ സ്ഥാനമില്ല. ഇത് കഴിഞ്ഞിട്ട് പരാതി ഉണ്ടെങ്കിൽ നമുക്ക് പരിശോധിക്കാവുന്നതാണ്. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത് ഞാൻ പറഞ്ഞേ, ഇത് എന്തെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ നമ്മൾ ഗെയിംസ് കഴിഞ്ഞാൽ ചർച്ച ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഇപ്പോൾ ഗെയിംസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കായിക പ്രതിഭകൾ ഇവിടെ വന്നിട്ടുണ്ട്. അവർക്ക് ആർക്കും ഒരു പരാതിയില്ല. ഏതായാലും നല്ല നിലയിൽ ദേശീയ ഗെയിംസ് മുന്നോട്ട് പോകുന്നുണ്ട്. അതിന് പക്ഷേ ആർക്ക് എന്തെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ ഗെയിംസ് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും നല്ലത്. ഉമ്മൻചാണ്ടിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി വാസുദേവ ശർമ്മയുടെയും ബെന്നി ബഹനാന്റെയും നേതൃത്വത്തിൽ ആലപ്പുഴയിൽ എ ഗ്രൂപ്പിന്റെ പരസ്യയോഗം. ദൃശ്യങ്ങൾ പീപ്പിൾ ടിവിക്ക്. രമേശ് ചെന്നിത്തലയ്ക്ക് യോഗത്തിൽ രൂക്ഷ വിമർശനം. വിശദാംശങ്ങളുമായി ആലപ്പുഴയിൽ നിന്നും ഷാജഹാൻ ചേരുന്നു. ഷാജി, എ ഗ്രൂപ്പ് തർക്കം പരസ്യമായി ഇപ്പോൾ ജനമധ്യത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയായിരുന്നില്ലേ ഇത്തരത്തിൽ ഒരു യോഗം? എന്തായിരുന്നു യോഗത്തിന്റെ മുഖ്യ അജണ്ട? മേഘ, പ്രധാനമായിട്ടും എ ഐ ഗ്രൂപ്പുകൾ തമ്മിൽ ജില്ലയിൽ നിലനിൽക്കുന്ന വളരെ ശവാശിയേറിയ ഒരു മത്സരം നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ പ്രതിഫലനങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എ ഗ്രൂപ്പിന്റെ പ്രമുഖ നേതാക്കളായിട്ടുള്ള സിഎംഎന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള വാസുദേവ ശർമ്മ, ബെന്നി ബെഹനാൻ, പി സി വിശ്വനാഥ്, എം മുരളി, എം ജെ ജോബ്, സി ആർ ജയപ്രകാശ് തുടങ്ങി കെ പി സി സി എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഭാരവാഹികളും അടക്കമുള്ള എ ഗ്രൂപ്പിന്റെ പ്രമുഖ നേതാക്കളെല്ലാവരും തന്നെയാണ് ആലപ്പുഴയിൽ നിന്ന് യോഗം വിളിച്ചു ചേർത്തത്. പരസ്യ സാധാരണഗതിയിൽ നമ്മൾ ആലപ്പുഴയിൽ ഇത്തരത്തിൽ യോഗങ്ങൾ കണ്ടത് വളരെ രഹസ്യമായിട്ട് ഏതെങ്കിലും കോർണറുകൾ കേന്ദ്രീകരിച്ചായിരുന്നു യോഗങ്ങൾ നടന്നിരുന്നത്. പക്ഷേ ഇത് ആലപ്പുഴ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് തന്നെയുള്ള ഒരു ഓഡിറ്റോറിയത്തിന്റെ മുൻവശം തിരഞ്ഞെടുത്താണ് ഇവർ യോഗം വിളിച്ചത്. അത് ഒരു വെല്ലുവിളി കൂടിയാണ് എന്നാണ് എ ഗ്രൂപ്പ് പറയുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഐ ഗ്രൂപ്പിന്റെ പരസ്യമായിട്ടൊരു കൺവെൻഷൻ നടന്നിരുന്നു. അതായത് എ ഗ്രൂപ്പിൽ നിന്നും ഡി സി സി ഭാരവാഹികൾ അടക്കമുള്ള പ്രമുഖർ ഐ ഗ്രൂപ്പിലേക്ക് മാറിയിരുന്നു. ഇവരെ എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ടൊരു യോഗം വിളിച്ചിരുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്തത് എം ലിജു ആയിരുന്നു. ഇതിന് ബദലായിട്ടാണ് ഇപ്പോൾ എ ഗ്രൂപ്പ് അതേ സ്ഥലത്ത് വെച്ച് തന്നെ ഒരു പരസ്യമായിട്ടുള്ള യോഗം വിളിച്ചിരിക്കുന്നത്. നേരത്തെ കരുണാകരനോടൊപ്പം ഉണ്ടായിരുന്ന ഡി ഐ സി ഭാരവാഹികൾ അടക്കമുള്ള നേതാക്കൾ എല്ലാവരും തന്നെ എ ഗ്രൂപ്പിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. ഇത്തരത്തിൽ വളരെ വാശിയേറിയ ഒരു മത്സരമാണ് ഇപ്പോൾ എ ഐ ഗ്രൂപ്പുകൾ തമ്മിൽ നമുക്ക് ആലപ്പുഴയിൽ കാണാൻ സാധിക്കുന്നത്. തത്വത്തിൽ ശരിക്കും ഇപ്പോൾ എ ഗ്രൂപ്പിന്റെ അല്ലെങ്കിൽ ഐ ഗ്രൂപ്പിന്റെ ആണെങ്കിൽ പോലും ആലപ്പുഴ ഡി സി സിയുടെ ഭരണം ഐ ഗ്രൂപ്പിന്റെ പക്കലാണ്. അതോടൊപ്പം തന്നെ ആലപ്പുഴയിലെ പ്രമുഖ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതും ഐ ഗ്രൂപ്പ് നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തല തന്നെയാണ്. ഈ രമേശ് ചെന്നിത്തലയ്ക്കെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഈ എ ഗ്രൂപ്പിന്റെ യോഗത്തിലും
അതായത് പല പ്രമുഖ നേതാക്കളും പേരെടുത്തുകൊണ്ട് രമേശ് ചെന്നിത്തലയെ വിമർശിച്ചതായിട്ടാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായിട്ടുള്ള യോഗങ്ങൾ ഇത്തരത്തിലുണ്ടാവും. ഗ്രൂപ്പ് യോഗത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് അവകാശപ്പെടുന്ന കെ പി സി സി പ്രസിഡന്റ് വി എം സുധീരൻ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഇത്തരത്തിൽ ആലപ്പുഴ ജില്ലയിൽ വി എം സുധീരനെ പോലും സ്പർശിക്കാൻ തന്നെ കഴിയാത്ത തരത്തിലുള്ള നേതാക്കളുടെ യോഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഉമ്മൻചാണ്ടിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി വാസുദേവ ശർമ്മയുടെയും ബെന്നി ബഹനാന്റെയും നേതൃത്വത്തിൽ ആലപ്പുഴയിൽ എ ഗ്രൂപ്പിന്റെ പരസ്യ യോഗം ചേർന്നു. ദൃശ്യങ്ങൾ പീപ്പിൾ ടി വി പുറത്തുവിട്ടു. യോഗത്തിൽ രമേശ് ചെന്നിത്തലയ്ക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉണ്ടായത്. വിശദാംശങ്ങളാണ് ഷാജഹാൻ നൽകിയത്. പാറ്റൂർ ഭൂമി കയ്യേറ്റ കേസിൽ എ ഡി ജി പി തോമസ് ജേക്കബിനെതിരെ സർക്കാർ. അന്വേഷണ ഉദ്യോഗസ്ഥനായ തോമസ് ജേക്കബിനെ മാറ്റണമെന്ന് സർക്കാർ അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. മാധ്യമങ്ങളുടെ കയ്യടി നേടാൻ അന്വേഷണ റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയെന്നും സർക്കാർ അഭിഭാഷകൻ വ്യക്തമാക്കി. അതേസമയം പാറ്റൂരിൽ റിപ്പോർട്ട് നൽകിയ അന്വേഷണ ഉദ്യോഗസ്ഥന് വിവരമില്ലെന്ന് തോന്നുന്നില്ലെന്ന് പി സി ജോർജ് പറഞ്ഞു. എ ഡി ജി പി ജേക്കബ് തോമസിന്റെ വിശദീകരണ റിപ്പോർട്ടിനെ സർക്കാർ അഭിഭാഷകനും ഫ്ളാറ്റ് ഉടമയുടെ അഭിഭാഷകനും ലോകായുക്തയ്ക്ക് മുന്നിൽ വിമർശിച്ചു. കയ്യടി നേടാൻ റിപ്പോർട്ട് ചോർത്തി നൽകിയെന്നും വിമർശനമുയർന്നു. എ ഡി ജി പിയുടെ വിശദീകരണ റിപ്പോർട്ടിൽ ലോകായുക്തയും അതൃപ്തി അറിയിച്ചു. റിപ്പോർട്ട് അനാവശ്യമായിരുന്നു. സീൽ ചെയ്ത കവറിൽ നൽകിയ റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് കിട്ടിയതിലും ലോകായുക്ത അതൃപ്തി അറിയിച്ചു. റിപ്പോർട്ടിനെക്കുറിച്ചുള്ള മാധ്യമ വാർത്തകൾ തെറ്റാണെന്നും ലോകായുക്ത പറഞ്ഞു. മുഖ്യമന്ത്രിക്കും റവന്യൂ മന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനും തൽക്കാലം നോട്ടീസ് അയക്കേണ്ടതില്ലെന്നും ഉത്തരവിട്ടു. അമിക്കസ് ക്യൂറിയുടെ അഭിപ്രായം അറിഞ്ഞതിനു ശേഷം നോട്ടീസ് അയക്കുന്നത് പരിഗണിക്കും. അതേസമയം മുഖ്യമന്ത്രി, മുൻ ചീഫ് സെക്രട്ടറി ഭരത് ഭൂഷൺ, റവന്യൂ മന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്നിവരുടെ പങ്ക് തെളിയിക്കുന്ന നോട്ട് ഫയലുകൾ ജേക്കബ് തോമസിന്റെ റിപ്പോർട്ടിലുണ്ടെന്നാണ് വിവരം. റിപ്പോർട്ട് പുറത്തുവിടരുതെന്നും ലോകായുക്ത നിർദ്ദേശിച്ചു. 30 സെന്റോളം ഭൂമി അവിടെ സർക്കാർ പൊതുഭൂമി ഉണ്ട് എന്ന് കണ്ടിരിക്കുന്നു. ഈ ലോകായുക്ത നിയോഗിച്ച ഏജൻസികൾ തന്നെ അന്വേഷിച്ച റിപ്പോർട്ടാണത്. അപ്പോൾ ആ റിപ്പോർട്ടിനെ നമ്മളെ അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. ആ പൊതുഭൂമി ഉണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്ന സ്ഥലത്തും ഉൾപ്പെടെ ഇപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. സുഗമമായിട്ട് 12.5 സെന്റ് പുറമ്പോക്ക് പാറ്റൂരിലെ ഫ്ളാറ്റ് ഭൂമിയിലുണ്ടെന്ന് അഭിഭാഷക കമ്മീഷനും റിപ്പോർട്ട് നൽകി. കയ്യേറിയ 14 സെന്റ് ഭൂമിയുടെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖകൾ വാട്ടർ അതോറിറ്റി ഹാജരാക്കിയില്ല. കേസ് മാർച്ച് 27 വീണ്ടും പരിഗണിക്കും. MR സജേഷ്, ന്യൂസ് ബ്യൂറോ, തിരുവനന്തപുരം. ബജറ്റ് അവതരിപ്പിക്കണോ എന്ന് കെ എം മാണി തീരുമാനിക്കട്ടെ എന്ന് പി സി ജോർജ്. അതേസമയം യു ഡി എഫ് ആണ് ഭരിക്കുന്നതെങ്കിൽ താൻ തന്നെ ബജറ്റ് അവതരിപ്പിക്കുമെന്ന് കെ എം മാണി അഭിപ്രായപ്പെട്ടു. ജോർജിന് മറുപടി പറയാൻ താനില്ലെന്നും മാണി പറഞ്ഞു. ഇൻഫോ പാർക്കിൽ പൊതുപരിപാടിക്കെത്തിയ മാണിയെ CPIM പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. ബാർക്കോഴ വിവാദത്തിൽ കേരളമാകെ പ്രതിഷേധം പടരുന്ന സാഹചര്യത്തിലാണ് മാണിക്കെതിരെ ചീഫ് പി സി ജോർജ് വീണ്ടും പ്രസ്താവന നടത്തിയത്. പ്രതിപക്ഷത്തിന്റെ ചോരപ്പുഴ നീന്തിക്കടക്കാൻ തനിക്കാവില്ല. ബജറ്റ് അവതരിപ്പിക്കുന്ന കാര്യത്തിൽ മാണി തന്നെ തീരുമാനമെടുക്കണമെന്നും പി സി ജോർജ് കോട്ടയത്ത് പറഞ്ഞു. പാറ്റൂർ ഭൂമിയിടപാടിൽ മുൻ ചീഫ് സെക്രട്ടറി ഭരത് ഭൂഷണ് പങ്കുണ്ടെന്നും പി സി ജോർജ് പറഞ്ഞു. അതേസമയം ചീഫ് വിപ്പിന്റെ പ്രസ്താവനകൾക്ക് താൻ മറുപടി പറയേണ്ടതില്ലെന്നായിരുന്നു മാണിയുടെ പ്രതികരണം. യു ഡി എഫ് ആണ് ഭരിക്കുന്നതെങ്കിൽ താൻ ധനകാര്യമന്ത്രിയാണെങ്കിൽ താൻ തന്നെ ബജറ്റ് അവതരിപ്പിക്കുമെന്നും പി സി ജോർജിന് മാണി മറുപടി നൽകി. ഉമ്മാക്കി കാട്ടി തന്നെ പേടിപ്പിക്കാൻ ശ്രമിക്കേണ്ടെന്നും മാണി പ്രതികരിച്ചു. കെ എം മാണി ധനകാര്യമന്ത്രി ആണെങ്കിൽ ഞാൻ തന്നെ അവതരിപ്പിക്കും. അതിന് മാറ്റമൊന്നുമില്ല. ഇവിടെ ഗവൺമെൻറ് ഉണ്ടെങ്കിൽ ബജറ്റ് അവതരിപ്പിക്കും. അതിന് ഇതുപോലെ ഒരു വല്ലവരുടെയും വല്ല ഭീഷണിയോ വല്ലവരുടെയും വല്ല ഉമ്മാക്കിയോ കണ്ട് പേടിക്കുന്ന ഗവൺമെൻറ്റാണോ ഇത്? ചീവിപ്പിനൊക്കെ ഞാൻ മറുപടി പറയാം. ബജറ്റ് ആരവതരിപ്പിക്കുമെന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട സാഹചര്യം നിലവിലില്ലെന്നും മാണി കൊച്ചിയിൽ പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, കൊച്ചി, കോട്ടയം. മലയാളം കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡിന്റെ 4-ാമത്തെ ചാനലായ കൈരളി അറേബ്യയുടെ ഉദ്ഘാടനം February 13 അബുദാബിയിൽ വെച്ച് നടക്കും. പ്രവാസി മലയാളികൾക്ക് മാത്രമായുള്ള പൂർണ്ണമായ ചാനലാണ് കൈരളി അറേബ്യ. 2000 ആഗസ്റ്റിലെ ഒരു ചിങ്ങപ്പുലരിയിൽ മലയാളികളുടെ ദൃശ്യാവബോധത്തെ മാറ്റിമറിച്ചുകൊണ്ട് കൈരളി TV യാഥാർത്ഥ്യമായത് മുതൽ പ്രവാസ ലോകത്തിന്റെ ഹൃദയത്തുടിപ്പാണ് ഈ ദൃശ്യമാധ്യമം. ഒരു ജനതയുടെ ആത്മാവിഷ്കാരത്തെ പ്രവാസലോകം നെഞ്ചോട് ചേർത്തു. തികച്ചും സാമൂഹിക പ്രതിബദ്ധത ഉയർത്തിപ്പിടിച്ച പരിപാടികളിലൂടെ കൈരളി TV ഗൾഫ് ലോകത്തിന് പ്രിയങ്കരമായി. പിന്നീട് വാർത്താ ചാനലായ പീപ്പിളും യുവതയുടെ ചാനലായി VTV പിറവെടുത്തപ്പോഴും പ്രവാസികൾ നിറഞ്ഞ മനസ്സോടെ ഏറ്റെടുത്തു. കേരളത്തിന്റെ പുരോഗതിയിൽ നട്ടെല്ലായി നിൽക്കുന്ന പ്രവാസി മലയാളികൾ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ സജീവമായി ഇടപെടുന്നവരാണ്. പ്രവാസത്തിന്റെ ഹൃദയത്തുടിപ്പുകളെ തൊട്ടറിഞ്ഞ് കൈരളിയും പീപ്പിളും VTV നിലകൊണ്ടു. പ്രവാസികൾക്ക് വേണ്ടി മാത്രമായുള്ള പുതിയ ചാനലാണ് കൈരളി അറേബ്യ. പ്രവാസി മലയാളികൾക്കായി മലയാളം കമ്മ്യൂണിക്കേഷൻ്റെ സമ്മാനം, പ്രവാസികൾക്ക് മാത്രമായി ഒരു ചാനൽ കൈരളി അറേബ്യ. ഈ വരുന്ന February 13 അബുദാബി ആംഡ് ഫോഴ്സ് ക്ലബിൽ ഞാനടങ്ങുന്ന പ്രമുഖ താരനിര ചേർന്ന് പ്രവാസികൾക്കായി അവതരിപ്പിക്കുന്നു കൈരളി അറേബ്യ.
പ്രവാസി മലയാളികളുടെ താല്പര്യങ്ങൾക്ക് മുൻതൂക്കം നൽകിയുള്ള പരിപാടികളായിരിക്കും കൈരളി അറബിയയിൽ പ്രാധാന്യം നൽകുക. ഫെബ്രുവരി 13 അബുദാബിയിൽ നടക്കുന്ന മെഗാ ഇവന്റോടുകൂടി കൈരളി അറേബ്യ നിങ്ങൾക്ക് മുന്നിലെത്തും. മലയാളികളുടെ ദൃശ്യാവബോധത്തെ മാറ്റിമറിച്ച മലയാളം കമ്മ്യൂണിക്കേഷൻസ് കുടുംബത്തിലെ പുതിയ അംഗത്തെ വരവേൽക്കാൻ പ്രവാസലോകം ഒരുങ്ങുകയാണ്. ടി ജമാലുദ്ദീൻ, ദുബായ്. ലുലു ഗോൾഡുമായി സഹകരിച്ച് റെയിൽവേ പാലക്കാട് ഡിവിഷൻ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ അഗതികൾക്കായി ബാറ്ററി കാർ അനുവദിച്ചു. വികലാംഗർക്കും പ്രായമായവർക്കും അനായാസം പ്ലാറ്റ്ഫോമിൽ സഞ്ചരിക്കുന്നതിനായാണ് ബാറ്ററി കാർ സൌകര്യം നടപ്പിലാക്കിയത്. ചടങ്ങ് MK രാഘവൻ MP ഉദ്ഘാടനം ചെയ്തു. ഒരേസമയം 4 പേർക്ക് സഞ്ചരിക്കാനുള്ള സൌകര്യം കാറിലുണ്ട്. നിലവിൽ 1st പ്ലാറ്റ്ഫോമിലാണ് ബാറ്ററി കാർ സൌകര്യം ലഭ്യമായിട്ടുള്ളത്. മറ്റ് പ്ലാറ്റ്ഫോമുകളിലേക്കും സൌകര്യം പിന്നീട് ലഭ്യമാക്കുമെന്ന് അഡീഷണൽ ഡിവിഷൻ റെയിൽവേ മാനേജർ മോഹൻ എമാനോൻ പറഞ്ഞു. സീനിയർ അഡീഷണൽ കൊമേഴ്സ്യൽ മാനേജർ PA ധനജ്ഞയൻ, ലുലു ഗോൾഡ് മാനേജർ യു മുജീബ് തുടങ്ങിയവർ സംസാരിച്ചു. അച്ചടി മാധ്യമങ്ങളുടെ വിശ്വാസ്യത തകർന്നിട്ടില്ലെന്ന് ഗവർണർ PS സദാശിവം അഭിപ്രായപ്പെട്ടു. പ്രഭാതരശ്മി മാസികയുടെ പ്രകാശന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗവർണർ. ഡോക്ടർ DBabupolന് മാസിക നൽകി ഗവർണർ പ്രകാശനം ചെയ്തു. മന്ത്രി ഷിബു ബേബി ജോൺ, പ്രഭാതരശ്മി എഡിറ്റർ ഷഹാൽ M മുസ്ലിയാർ, BA രാജാകൃഷ്ണൻ, TP ശ്രീനിവാസൻ, NK പ്രേമചന്ദ്രൻ MP, അബ്ദുൾ കരീം മുസ്ലിയാർ, റെസിഡന്റ് എഡിറ്റർ TK ജലാലുദ്ദീൻ മുസ്ലിയാർ തുടങ്ങിയവർ പങ്കെടുത്തു.